ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര ബർദുബായിൽ നിന്നും ദേറയിലേക്ക്, അതും അബ്ര വാട്ടർ ട്രാൻസ്പോർട്ടിലൂടെ. നമുക്കൊന്ന് പോയി നോക്കാം. വിദേശികളും സ്വദേശികളുമായ ഒട്ടനവധി പേർ ഈ യാത്ര ആസ്വദിക്കുന്നുണ്ട്. മറൈൻ റെസ്റ്റോറൻറ്റുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാം. നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. തടി കൊണ്ട് നിർമ്മിച്ച് 10 പേർക്കിരിക്കാവുന്ന ഒരു ചെറിയ ബോട്ടാണ് അബ്ര. ബർദുബായിൽ നിന്ന് ദേരയിലേക്കുള്ള അബ്ര റൈഡ് വെറുമൊരു ഗതാഗത മാർഗം മാത്രമല്ല, ദുബായിയുടെ ആത്മാവിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ആഴത്തുള്ള അനുഭവമാണ്. ദുബായിയെ നിർവചിക്കുന്ന പാരമ്പര്യത്തിൻ്റെയും ആധുനികതയുടെയും തടസ്സമില്ലാത്ത മിശ്രിതത്തിന് സാക്ഷ്യം വഹിക്കാൻ നഗരത്തിൻ്റെ ഭൂതകാലവും വർത്തമാനവും ഭാവിയുമായി ബന്ധപ്പെടാനുള്ള അവസരമാണിത്. നഗരത്തിൻ്റെ തിക്കും തിരക്കും ബഹളങ്ങളുമില്ലാത്ത ഒരു ശാന്തസുന്ദരമായ യാത്ര അബ്ര റൈഡ് നമുക്ക് നൽകുന്നു. ബർദുബായിൽ നിന്നും ദേരയിലെത്താൻ നമുക്ക് 10 മിനിറ്റാണ് ഇതിന് വേണ്ടത്. അങ്ങനെ നമ്മൾ ദേരയിലെത്തിക്കഴിഞ്ഞു.
ദുബായിയുടെ മാസ്മരിക സൗന്ദര്യം വിളിച്ചോതുന്ന ദേറയിലേക്ക്. ഇതാണ് ദേറ ഓൾഡ് സൂക്ക് അബ്ര സ്റ്റേഷൻ. ഇനി നമ്മുടെ യാത്ര ദേരയുടെ ഇടുങ്ങിയ ഇടവഴികളിലൂടെ പലവ്യഞ്ജനങ്ങളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും മാസ്മരിക ഗന്ധം ശ്വസിച്ച് ഗോൾഡ് സൂക്കിൻ്റെ സ്വർണ്ണപ്രപഞ്ചത്തിൽ ലയിച്ച്, അതെ, അടുത്ത നമ്മുടെ യാത്ര ദുബായ് ദേര ഗോൾഡ് സൂക്ക്. കൂട്ടുകാർ കാത്തിരുന്ന് കാണുമല്ലോ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. താങ്ക് യു.